ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് പരീക്ഷ ഒക്കെ കഴിഞ്ഞ് 11ാമത്തെ അധ്യായം എടുക്കാൻ പോവാണ്. എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടായിരുന്നു ഇപ്രാവശ്യം അല്ലെ? പഠിച്ചാനായിട്ട് സമയം കിട്ടിയാറുണ്ട്. എല്ലാവരും പഠിച്ചു. ഹരേ കൃഷ്ണ. കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിപ്പോ അല്ലെ? ഇനി 11ാമത്തെ അധ്യായം തൊട്ട് നമുക്ക് തുടങ്ങാം. അധ്യായം 11 അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങളാണ് നമ്മൾ 11ാമത്തെ അധ്യായത്തില്. അതില് ഫസ്റ്റ് ദാസഭാവം, ദാസ്യഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. കർമ്മഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുന്ന ഭാവമാണ് ഇത് ദാസം. ദാസ്യഭാവം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ദാസഭാവം എന്ന് കർമ്മികൾ പറയും. എന്നാൽ രൂപഗോസ്ത പോലുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനം ആണ് ഏത്? ദാസഭാവം. അപ്പൊ ദാസഭാവം എന്ന് പറയുന്നത് രൂപഗോസ്വാമിയെ പോലുള്ള വൈഷ്ണവാചാര്യന്മാരെന്താ പറയുന്നത്? ഏതെങ്കിലും തരത്തില് ഭഗവാന്റെ ഭഗവത് സേവനം ചെയ്യുക. അതിനാണ് എന്ത് പറയുന്നത്? ദാസഭാവം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മഫലം മുഴുവൻ ഭഗവാന് സമർപ്പിക്കുന്ന ഭാവം, എല്ലാം ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ഭാവത്തെയാണെന്ത്? ദാസഭാവം എന്നാണ് ആര് പറയുന്നത്? കർമ്മികൾ പറയുന്നത്. പക്ഷെ രൂപഗോസ്വാമിയെ പോലുള്ളവർ എന്താ പറയുന്നത്? ഏതെങ്കിലും തരത്തില് ഭഗവത് സേവനം സദാ ചെയ്യുന്ന, സദാ ഭഗവത് സേവനം, അതാണ് എന്ത്? ദാസഭാവം എന്ന് പറയാ. അത് നമ്മൾ പറയില്ല, ഭഗവാന്റെ ഒരു ദാസനായിരിക്കും നമ്മള്. ഒരു യജമാനനും യജമാനന്റെ ദാസൻ അല്ലെ തമ്മിലുള്ള പ്രത്യേകത എന്താണ്? ആ യജമാനന് വേണ്ടിയിട്ടായിരിക്കും എപ്പോഴും ആര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ദാസൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ആ ഒരു ഭാവത്തില്, ദാസഭാവത്തിലായിരിക്കും നമ്മള് പ്രവർത്തിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ പറയില്ല, ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ എന്താ പറയാ? ദാസൻ എന്ന് പറയാം. പ്രഭുക്കന്മാർ മുഴുവൻ ദാസൻ അല്ലെങ്കിൽ ദാസി എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ ആരുടെ സേവകരാണ്? ഭഗവാന്റെ സേവകരാണ്. ഭഗവാന്റെ സേവനം മാത്രമാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. സദാ ഭഗവത് സേവനം, അതാണ് ദാസഭാവം എന്ന് പറയുന്നത്. ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭാഗവതന്മാരെന്ന് പറയും, അതായത് ഭാഗവതം അനുസരിച്ച് ജീവിക്കുന്നവരെ, അതായത് ഭഗവാന് സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാരാണ് ആര്? ഭാഗവതന്മാർ അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാരെന്ന് പറയുന്നത്. വർണ്ണാശ്രമം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തന്മാരല്ല. എന്നാൽ കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായി കണക്കാക്കാം. അത്തരം അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരായി പരിഗണിക്കും. അപ്പോ വർണ്ണാശ്രമ വ്യവസ്ഥകൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവര്, അത്തരത്തില് പ്രവർത്തിക്കുന്നവരെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ശുദ്ധ ഭക്തന്മാരെന്ന് പറയാൻ സാധിക്കില്ല. അവരെ നമുക്ക് ഭക്തന്മാരായിട്ട് കണക്കാക്കാം. കാരണം എന്താണ്? അവര് കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിക്കുന്നവരാണ് അവര്. അതുകൊണ്ട് അവരെ നമുക്ക് ഭക്തൻ എന്ന് പറയാൻ സാധിക്കും. പക്ഷെ അവരാരല്ല? ശുദ്ധ ഭക്തന്മാരല്ല അവര്. പക്ഷെ എങ്ങനെയാണ്? ഭക്തന്മാരാണ്. കാരണം കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ നമുക്ക് ഭക്തന്മാരായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരായി കാണിക്കും. അതായത് അവര് ഒരു തരത്തിലും എന്താണ് ഫലം ആഗ്രഹിക്കാതെ കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവനും സമർപ്പിക്കുന്നത് കൊണ്ട് അവരെ നമുക്ക് ഭക്തന്മാരായിട്ട് കണക്കാക്കാൻ സാധിക്കും. പക്ഷെ ആരായിട്ട് കാണാൻ സാധിക്കില്ല? ശുദ്ധ ഭക്തന്മാരായിട്ട് പരിഗണിക്കാനായിട്ട് സാധിക്കുന്നില്ല.
വർണ്ണാശ്രമ സമ്പ്രദായവും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും കർത്താത്മാക്കൾക്ക് ഭൗതിക ലോകം ആസ്വദിക്കാനും അവരവരുടെ ആഗ്രഹം അനുസരിച്ച് ഇന്ദ്രിയ സംതൃപ്തനം നടത്താനും പാകത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം അവർ പതുക്കെ പതുക്കെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അപ്പൊ നമുക്ക് അറിയാം, നമ്മുടെ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങൾ, അതാണ് നമ്മൾ പറയുന്ന വർണ്ണാശ്രമ ധർമ്മങ്ങൾ. വർണ്ണം, ആശ്രമം. ഈ വർണ്ണാശ്രമ സമ്പ്രദായം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മളെ പതുക്കെ പതുക്കെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വർണ്ണാശ്രമ ധർമ്മങ്ങൾ. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോ നമ്മളെ പറഞ്ഞിരിക്കുന്ന വൈദിക ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ വർണ്ണാശ്രമങ്ങൾ പാലിച്ച് നമ്മൾ അതിന്റെ പ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്തു വരുമ്പോ പതുക്കെ പതുക്കെ നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിൽ ഉയരാനായിട്ട് സാധിക്കും. അപ്പോ ഈ ഭൗതിക ലോകത്തില് ആസ്വദിക്കുന്ന ഭക്താത്മാക്കൾക്ക് അവരുടെ ആഗ്രഹം അനുസരിച്ച് ഇന്ദ്രിയ സംതൃപ്തി നടത്താനും പാകത്തിലാണ് എന്ത് രൂപപ്പെടുത്തിയിരിക്കുന്നത്? ഈ വർണ്ണാശ്രമ ധർമ്മങ്ങള് രൂപപ്പെടുത്തിയിരിക്കുന്നത്, വർണ്ണാശ്രമ സമ്പ്രദായം രൂപപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ്? ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് അവരുടെ ആഗ്രഹപ്രകാരം അവർക്ക് അത് ആസ്വദിക്കാനും ആ ഇന്ദ്രിയ സംതൃപ്തി നടത്താനുള്ള പാകത്തിലാണ് ഇതൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അവരറിയാതെ തന്നെ എന്ത് സംഭവിക്കുകയും ചെയ്യും? അവരറിയാതെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും സൃഷ്ടിച്ചു. അത് പ്രകാരം നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്താണ്, നമ്മൾ എന്തൊക്കെയാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ളതൊക്കെ മനസ്സിലാക്കി തന്നു കഴിഞ്ഞാൽ നമ്മള് എന്ത് നടക്കുന്നുണ്ട്? നമ്മള് സാധാരണ ഒരു ജീവാത്മാവ് ചിന്തിക്കുന്ന പോലെ നമ്മൾ ആ ഭൗതിക ലോകം ആസ്വദിക്കുന്നു, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു എന്ന് നമുക്ക് തോന്നാം. പക്ഷെ അത് പതുക്കെ പതുക്കെ എന്തിലേക്കാണ് കൊണ്ടുപോകുന്നത്? നമ്മളെ ആത്മീയമായ ബോധത്തിലേക്ക് ഉയർത്താണ് ചെയ്യുന്നത്. നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ടുള്ള ഒരു വഴി തുറക്കാണ് എന്തിലൂടെ? ഈ വർണ്ണാശ്രമ സമ്പ്രദായത്തിലൂടെ. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ ആരാണ് യോഗ്യനെന്ന് ശ്രീല രൂപഗോസ്വാമി വിവരിക്കുന്നുണ്ട്. ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലും ഉള്ള പ്രാരംഭകൻ ഇന്ദ്രിയ സംതൃപ്തനത്തിൽ ഏറെ തൽപരനായിരിക്കില്ല. കുറഞ്ഞപക്ഷം അയാളുടെ ഭക്തിയുടെ അളവിനേക്കാൾ താഴെയായിരിക്കും ഇന്ദ്രിയ സുഖങ്ങളുടെ താല്പര്യം. എന്നാൽ അല്പമെങ്കിലും അത്തരം താല്പര്യമുള്ള പക്ഷം അത്തരം പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവൻ കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാകണം. ഇതും ഭഗവത് സേവനമാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ ആരാണ് യോഗ്യനെന്ന് രൂപഗോസ്വാമി വിവരിക്കുന്നുണ്ട്. ഭക്തിയുടെ സേവനം ചെയ്യാൻ യോഗ്യതയുള്ള വ്യക്തി എങ്ങനെയാണ്? ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലുമുള്ള പ്രാരംഭകൻ. കുറച്ചെങ്കിലും എന്തുണ്ടാവണം? ഭഗവാനോട് ആ പ്രേമം ഉണ്ടാകണം. പിന്നെന്താണ്? പ്രാരംഭകൻ. പിന്നെ ഇന്ദ്രിയ സംതൃപ്തനത്തിൽ ഏറെ തൽപരനായിരിക്കില്ല. പിന്നെ എങ്ങനെയായിരിക്കും? സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയിൽ താല്പര്യം ഉണ്ടാകില്ല. കുറഞ്ഞ പക്ഷം അയാളുടെ ഭക്തിയുടെ അളവിനേക്കാൾ താഴെയായിരിക്കും ഇന്ദ്രിയ സുഖങ്ങളിലുള്ള താല്പര്യം. പിന്നെ ഏറ്റവും കുറഞ്ഞത് എങ്ങനെയായിരിക്കണം? ഭക്തി അദ്ദേഹത്തിന് കൂടുതൽ ഉണ്ടായിരിക്കണം, ഇന്ദ്രിയ ആസ്വാദനം കുറവുണ്ടായിരിക്കണം. ഇന്ദ്രിയ ആസ്വാദനത്തിനേക്കാൾ കൂടിയ ലെവലിലായിരിക്കണം എന്തുണ്ടാവേണ്ടത്? ഭക്തിയിലുള്ള താല്പര്യം ഉണ്ടാകേണ്ടത്. എന്നാൽ അല്പമെങ്കിലും അത്തരം താല്പര്യമില്ലാത്ത പക്ഷം അത്തരം പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവനും കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാകണം. ഇനി അപ്പൊ അഥവാ അത്തരം താല്പര്യം ഇല്ലാന്ന് വിചാരിക്കൂ, പക്ഷെ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവൻ ആർക്ക് സമർപ്പിക്കാൻ തയ്യാറാകണം? ഭഗവാന് സമർപ്പിക്കാനായിട്ട് തയ്യാറാകണം. ഇതും എന്താണ്? ഭഗവത് സേവനാണ്. അപ്പോൾ ഒരു ഭഗവത് സേവനത്തിൽ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ യോഗ്യനായിട്ടുള്ളത് ആരാണെന്നാണ് ശ്രീല രൂപഗോസ്വാമി പറയുന്നത്? ഒന്ന് ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലും ഉള്ളൊരു പ്രാരംഭകൻ, ഒന്ന് ഭഗവാനോടുള്ളൊരു ഭക്തി, പ്രേമഭക്തി ഉണ്ടാകണം. അല്ല പിന്നെന്താണ് പറയുന്നത്? പിന്നെ ഇന്ദ്രിയ സംതൃപ്തിയില് തൽപരനായിരിക്കുണ്ടാവില്ല. പിന്നെ അതും അല്ലെങ്കിൽ എന്താണ്? അതുമല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അയാൾ എങ്ങനെയായിരിക്കണം? ഭക്തിയുടെ അളവിനേക്കാളും കുറവായിരിക്കണം എന്ത്? ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള താല്പര്യം. അതും അല്ലെങ്കിൽ അല്പ താല്പര്യം, അങ്ങനെ അല്പമെങ്കിലും അത്തരം താല്പര്യമുള്ള പക്ഷം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവൻ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കാൻ തയ്യാറാകണം. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് എന്താ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് യോഗ്യതയുള്ളതെന്നാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമി വിവരിക്കുന്നത്. ഈ ദാസഭാവം അതീന്ദ്രിയമാകുന്നത് എങ്ങനെയെന്ന് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. മനോവാക്കായങ്ങളെ കൊണ്ട് സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അഥവാ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിൽ അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. അപ്പോ ഈ ദാസഭാവം അതീന്ദ്രിയമാകുന്ന എങ്ങനെ? മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും. കായം എന്ന് വെച്ചാൽ ശരീരം അല്ലെ? അപ്പൊ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും സദാ ഭക്തിയുടെ സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടിരിക്കുക.
അവര് യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. ഇപ്പൊ ദാസഭാവം അതീന്ദ്രിയ തലത്തിൽ എത്തുന്നപ്പോഴാണ് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അഥവാ അവർ സേവനം നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുകയാണെങ്കിൽ അവരെങ്ങനെ കണക്കാക്കാൻ സാധിക്കും? വിമുക്തരായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തതാണ് ദാസ്യഭാവം കഴിഞ്ഞാല് സുഹൃത് ഭാവം. സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തരംതിരിക്കാം. അപ്പൊ സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനം രണ്ടായി തിരിക്കാം. ഒന്ന്, ഭഗവാന്റെ ശുഭകാംക്ഷിയായി പ്രവർത്തിക്കുന്നവരാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഭഗവാന്റെ അന്തരംഗ ദാസനായിട്ട് പ്രവർത്തിക്കുക. അപ്പൊ രണ്ടു തരത്തില്, ഒന്ന് ഭഗവാന്റെ ശുഭകാംക്ഷിയായി പ്രവർത്തിക്കുന്നത് ഒന്നാമത്തത്. രണ്ടാമത്തത് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമുള്ള അത് ഭക്തൻ, അതായത് ഭഗവാന്റെ അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുക. അപ്പൊ ഒന്നാമത്തത് ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുക, രണ്ടാമത്തത് അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ രണ്ടു തരത്തിൽ എന്തുണ്ട്? സുഹൃത് ഭാവത്തിലുള്ള ഭക്തി രണ്ടായിട്ട് തരംതിരിക്കാം. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ താൻ അതീന്ദ്രിയ വിധാനത്തിൽ എത്തുമെന്നുള്ള ദൃഢബോധത്തോടെ അതിന്റെ എല്ലാ ചട്ടങ്ങളെയും ക്രമമായി പാലിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമുള്ള ഒരു ഭക്തൻ എങ്ങനെയാണ്? താൻ അതീന്ദ്രിയമായ വിധാനത്തിൽ എത്തുമെന്ന ദൃഢവിശ്വാസത്തോടെ. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തന് എന്തുറപ്പാണ്? ഭഗവാന്റെ പാതാരവിന്ദത്തെ പോകാൻ സാധിക്കുമെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ ദൃഢമായ ബോധത്തോടെ എല്ലാ ചട്ടവട്ടങ്ങളെയും ക്രമമായി പാലിക്കും. ആര്? ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ. കാരണം അദ്ദേഹത്തിന് എന്തുറപ്പാണ്? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എല്ലാ ചട്ടങ്ങളും ക്രമമായിട്ട് പാലിക്കും. ആര്? ഭക്തിയുടെ സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ വിശ്വാസമുള്ളൊരു ഭക്തൻ. രണ്ടാമത്തെ രീതിയിലുള്ള ഭക്തി സൗഹൃദം ഭഗവാൻ ശുഭകാംക്ഷിയായി തീരലാണ്. അതായത് ഒരു ഉപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവൻ കൃഷ്ണൻ ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. അപ്പൊ രണ്ടാമത്തെ ആളാണ് ഭഗവാന്റെ ശുഭകാംക്ഷി എന്ന് പറയാ. ഭഗവാന്റെ ശുഭകാംക്ഷിയാണ് രണ്ടാമത്തെ. ഒന്നാമത്തത് ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമുള്ള ഒരു ഭക്തൻ. അപ്പൊ ആ ഒരു ഭക്തന് എന്തുറപ്പാണ്? ഭഗവാന്റെ പാതാരവിന്ദത്തിനെ പ്രാപിക്കാൻ സാധിക്കുന്ന ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ ചട്ടവട്ടങ്ങളും ക്രമമായിട്ട് പാലിച്ചു പോകും. ഒന്നാമത്തത്. രണ്ടാമത്തെ ഭക്തൻ എങ്ങനെയായിരിക്കും? രണ്ടാമത്തത് ഭഗവാന്റെ ശുഭകാംക്ഷിയാണ്. അപ്പൊ ഭഗവാന്റെ പ്രിയപ്പെട്ട ദാസനായി നിന്നിട്ട് എന്താണ് ഇവർ ചെയ്യുന്നത്? ഭഗവാൻ അങ്ങ് സ്വീകരിച്ചുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങള് അതല്ലെങ്കിൽ ഭഗവാന്റെ മഹിമകള് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അങ്ങനെ എത്തിച്ചു കൊടുക്കുന്നവർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, ഏറ്റവും പ്രിയങ്കരനാണ്. അയാൾക്ക് തുല്യനായിട്ട് ഈ മനുഷ്യ സമുദായത്തിൽ വേറെ ആരും ഇല്ല എന്നാണ്. അതാണ് ആര്? രണ്ടാമത്തെ പറയുന്നത് ഭക്തി സൗഹൃദം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഭക്തി സേവനത്തിൽ ഒന്നാമത്തത് അന്തരംഗദാസന, രണ്ടാമത്തത് ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത് ഭഗവാന്റെ മഹിമകള് ലീലകള് അതായത് എല്ലാതും എന്ത് ചെയ്യുക? എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഭഗവാന്റെ മഹിമ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതാണ് രണ്ടാമത്തെ പറയുന്നത്. ഭഗവത്ഗീതയിൽ പറഞ്ഞ ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവർക്ക് കൃഷ്ണൻ പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തില് അയാളെക്കാൾ തുല്യനായിട്ട് വേറെ ആരുമില്ല. അതായത് ശുഭകാംക്ഷിയായി തീര ഭഗവാന്റെ. ഇനി മഹാഭാരതത്തിൽ ദ്രൗപദി ഇങ്ങനെ പറയുന്നു: പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാനത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാത്തരം ക്ലേശങ്ങളിലും കഷ്ടതകളിലും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാനിങ്ങനെ ജീവിക്കുന്നത്. അപ്പൊ മഹാഭാരതത്തില് ദ്രൗപദി പറയുന്ന ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാന്റെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയം സംഭവിക്കില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് വിശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, എത്തരം ക്ലേശങ്ങൾ വന്നാലും കഷ്ടത വന്നാലും ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ പരിഹാരം ഉണ്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ പറയണത് ഭഗവാന്റെ ഭക്തൻ ജനങ്ങൾക്ക് ഒരിക്കലും പരാജയം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൽ ആര് വിശ്വസിക്കാണ്? അതില് ദ്രൗപദി പറയണ അതിൽ വിശ്വസിക്കുന്നത് കൊണ്ട് എല്ലാ കഷ്ടതകളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് അങ്ങനെ ജീവിക്കാനായിട്ട് സാധിക്കും എന്ന് ദ്രൗപദി പറയുന്നതാണിത്. ദ്രൗപദിയും ഭർത്താക്കന്മാരായ പാണ്ഡവരും ദുര്യോധനന്റെ ദുർബുദ്ധി മൂലം അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ അതികഠിനമായിരുന്നു. സമുന്നതനായ യുദ്ധവീരനും നിത്യബ്രഹ്മചാരിയും ജ്ഞാനിയുമായ ഭീഷ്മദേവനെ പോലും കരയിക്കത്തക്കതായിരുന്നു ദ്രൗപദിയും ഭർത്താക്കന്മാരും അനുഭവിച്ച യാതനകൾ. നമുക്കറിയാവുന്നതാണ് അല്ലെ, നമ്മൾ കേട്ടിട്ടുണ്ട് ഭഗവത്ഗീതയില്. അതുപോലെ തന്നെ അതായത് പഞ്ചപാണ്ഡവരും ദ്രൗപദിയൊക്കെ അനുഭവിച്ചിട്ടുള്ള ദുര്യോധനെ കൊണ്ട് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളും
അതികഠിനമായ രീതിയിലാണ് അവര് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷെ ആ കഠിനമായ രീതിയിൽ അനുഭവിക്കേണ്ടി വരുമ്പോഴും അവർക്ക് എല്ലാ തരം ക്ലേശങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാനിലുള്ള ഭക്തി കൊണ്ട് മാത്രമാണ്. അപ്പൊ അവരനുഭവിച്ച പോലൊന്നും ആരും അനുഭവിച്ചിട്ടില്ല. അത്രയും പ്രശ്നങ്ങളിൽ കൂടെ ആർക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്? ഈ പഞ്ചപാണ്ഡവർക്കും ദ്രൗപദിക്കും ഒക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് ക്ലേശങ്ങളൊന്നും അനുഭവിക്കാനായിട്ട് സാധിക്കാതെ അതിനെ മുഴുവൻ തരണം ചെയ്യാൻ സാധിച്ചത് എങ്ങനെയാണ്? ഭഗവാനോടുള്ള ഒരു ഭക്തി കൊണ്ട്, ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ടാണ് അവർക്ക് അത് സാധിച്ചത്. ഭീഷ്മദേവനും പോലും കരയിക്കത്തക്കതായിരുന്നു എന്ന് പറഞ്ഞ് ഇവർ അനുഭവിച്ച യാതനകള്. ഭീഷ്മദേവനും പോലും കരഞ്ഞു പോയിട്ടുണ്ട് പഞ്ചപാണ്ഡവരും ദ്രൗപദിയൊക്കെ അനുഭവിച്ച യാതനകൾ ഓർത്തിട്ട്. അപ്പൊ അതുകൊണ്ട് എന്നിട്ടും അവർക്കത് തരണം ചെയ്യാൻ സാധിച്ചത് എങ്ങനെയാണ്? ഭഗവാനോടുള്ള ഭക്തി, വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. അനുഭവിച്ച യാതനകൾ, പാണ്ഡവരാണെങ്കിൽ തികഞ്ഞ ധാർമ്മികർ, പാഞ്ചാലി ലക്ഷ്മി ദേവിക്ക് തുല്യാണ്, കൃഷ്ണൻ അവരുടെ സുഹൃത്തും. എന്നിട്ടും ഇത്രയേറെ കഷ്ടതകളും ക്ലേശങ്ങളും അവർക്ക് സഹിക്കേണ്ടി വന്നതിനാലാണ് ഭീഷ്മർക്ക് അത്ഭുതം. അതിസാധാരണമായ ഈ ക്ലേശങ്ങളുടെ മുമ്പിലും ദ്രൗപദി ഭഗ്നാശയായില്ല. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും ആത്യന്തികമായി തങ്ങൾ രക്ഷപ്പെടുമെന്ന് അവൾക്കറിയാമായിരുന്നു. ഇപ്പൊ പാണ്ഡവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തികഞ്ഞ ധാർമ്മികരാണ് ആര്? പാണ്ഡവര്. പാഞ്ചാലി ആണെങ്കിലോ ലക്ഷ്മി ദേവിക്ക് തുല്യരാണ്. കൃഷ്ണനാണ് അവരുടെ സുഹൃത്ത്. ഇത്രയേറെ കഷ്ടതകളും ക്ലേശങ്ങളും എന്നിട്ടും അവർക്ക് സഹിക്കേണ്ടി വന്നു. അതാണ് ഭീഷ്മർക്കും അത്ഭുതം. പക്ഷെ ഇത്രയും അതിസാധാരണമായിട്ടുള്ള സാധാരണ രീതിയിലുള്ള ക്ലേശങ്ങളൊന്നല്ല അനുഭവിച്ചില്ല. അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവർ ഒരിക്കലും തളർന്നു പോയില്ല. കാരണം എന്താണ്? ഏതൊരു സാഹചര്യത്തിലും ഭഗവാൻ രക്ഷപ്പെടുത്തും എന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ടായിരുന്നു? ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും എന്ത് വന്നിരുന്നില്ല, ഒരിക്കലും ആ ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോഴും അവർക്ക് ഭയം ഉണ്ടായിരുന്നില്ല, തളർച്ചയും അവർക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 2-ാം അധ്യായം 53-ാം ശ്ലോകത്തിൽ നിമി മഹാരാജാവിനോട് ഋഷഭദേവന്റെ പുത്രൻ ഹരി ഇങ്ങനെ പറയുന്നു: രാജൻ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ സേവനത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും പൂജനീയമായിട്ടോ അഭിലഷിക്കത്തക്കതായിട്ടോ ഇല്ലെന്ന ഉറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ഇന്ദ്രനെ പോലെയുള്ള ദേവന്മാർ ആഗ്രഹിക്കുന്ന അവസ്ഥ. ഉത്തമ ഭക്തൻ, അതായത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ സേവനത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും പൂജനീയമായിട്ടോ അഭിലഷിക്കത്തക്കതായിട്ടോ ഇല്ലെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ഉത്തമ ഭക്തൻ. ഇപ്പൊ ഏറ്റവും വലിയ സേവനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ സേവനം, ഭഗവാന്റെ പാദസേവനം. ആ പാദസേവനത്തിനേക്കാളും പൂജനീയമായിട്ട് അഭിലഷിക്കേണ്ടതായിട്ട് വേറെ ഒന്നുമില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ആര്? ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. അതായത് ഇന്ദ്രനെ പോലെയുള്ള ദേവന്മാർ ആഗ്രഹിക്കുന്ന അവസ്ഥ. അതായത് ഭഗവാന്റെ സേവനം മാത്രമാണ് ആഗ്രഹിക്കുന്നത്, വേറെ ഒന്നും അതിനപ്പുറത്ത് ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ നിമി മഹാരാജാവിനോട് ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഹരി പറയുന്നത്. ഇനി അടുത്തതാണ് സർവ്വതും ഭഗവാന് സമർപ്പിക്കുക. സർവവും ഭഗവാന് സമർപ്പിക്കുക. പൂർണ്ണമായ സ്വാത്മാർപ്പണത്തെ കുറിച്ച് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 20-ാം അധ്യായം 34-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. സ്വാത്മാർപ്പണം, അതായത് സ്വന്തമായിട്ട് ആത്മാർപ്പണം ചെയ്യുക, എല്ലാം ഭഗവാന് സമർപ്പിക്കുക. മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നവനെ ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കും. എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യുന്നവർക്ക് ഈ ജന്മത്തിലും മാത്രമല്ല ഇനി വരുന്ന ജന്മങ്ങളിലും ഞാൻ എന്താണ്? വ്യക്തിപരമായിട്ട് സംരക്ഷിക്കും. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിക്കുക. എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഈ ജന്മത്തിൽ മാത്രമല്ല ഇനി വരുന്ന ജന്മങ്ങളിലും ഭഗവാൻ എന്ത് ചെയ്യാണ്? വ്യക്തിപരമായി തന്നെ ഭഗവാൻ സംരക്ഷിക്കുന്ന പറയുന്നത്. എല്ലാം സ്വാത്മാർപ്പണം ചെയ്യുന്ന, സ്വന്തം ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പണം ചെയ്യുന്നവർക്ക് ഈ ജന്മത്തിൽ മാത്രമല്ല ഇനി വരുന്ന ജന്മങ്ങളിലും ഭഗവാൻ വ്യക്തിപരമായിട്ട് സംരക്ഷിക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. ഭാഗവതത്തില് 11-ാം സ്കന്ധം 20-ാം അധ്യായം 34-ാം ശ്ലോകത്തില് പറയുന്നത്. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വാത്മാർപ്പണം ചെയ്യുന്ന നിമിഷം മുതൽ സർവ്വവിധ പാപങ്ങളിൽ നിന്നും അവന്റെ സംരക്ഷണം കൃഷ്ണൻ ഉറപ്പു നൽകുന്നു. വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ആന്തരികമായി തന്നെ നൽകി ആത്മീയ സമ്പൂർണതയിലേക്കുള്ള പ്രയാണത്തിൽ ഭക്തനെ ഭഗവാൻ സഹായിക്കുക തന്നെ ചെയ്യും.
ഇപ്പൊ എപ്പോഴാണോ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നത്, ആ നിമിഷം മുതൽ എന്താണ്, അവന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും അവനുള്ള സംരക്ഷണം ആര് ഉറപ്പു നൽകാണ്? ഭഗവാൻ ഉറപ്പു നൽകാണ് ചെയ്യുന്നത്. അങ്ങനെ വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ആന്തരികമായി തന്നെ നൽകി ആത്മീയ സമ്പൂർണതയിലേക്കുള്ള പ്രയാണത്തിൽ ഭക്തനെ ഭഗവാൻ സഹായിക്കുന്നു. മാത്രമല്ല, ആത്മസാക്ഷാത്കാരത്തിനുള്ള പാതയിൽ ആരുടെ സഹായം കിട്ടും? ഭഗവാന്റെ സഹായം ആർക്ക് ലഭിക്കും? ആ ഒരു ഭക്തന് ലഭിക്കുമെന്നാണ് ഏതില് പറയുന്നതാണ് ഇവിടെ? ഭാഗവതത്തില് പറയുന്നത്. ഈ സ്വാത്മാർപ്പണത്തിനാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. ഇതിനാണ് നമുക്ക് എന്ത് പറയാം? ആത്മനിവേദനം എന്ന് പറയുന്നത്. ആത്മനിവേദനത്തിന് ഉദാഹരണം ആരാണ്? മഹാബലി ചക്രവർത്തി, അല്ലെ? സ്വത്ത ശബ്ദത്തെ വ്യത്യസ്ത രീതിയിലാണ് പ്രാമാണികന്മാർ പലരും നിർവചിച്ചിരിക്കുന്നത്. നിർവചിച്ചിരിക്കുന്നത് ആത്മാവ്, മനസ്സ്, ശരീരം എന്നീ അർത്ഥങ്ങളിലെല്ലാം സ്വത്വം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ സ്വാത്മാർപ്പണത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ആത്മനിവേദനം എന്ന് പറയുന്നത്. ഈ സ്വത്വ ശബ്ദത്തെ വ്യത്യസ്ത രീതിയിലാണ് പ്രാമാണികന്മാർ പലരും നിർവചിച്ചിരിക്കുന്നത്. ആത്മാവ്, മനസ്സ്, ശരീരം എന്നീ അർത്ഥങ്ങളിലെല്ലാം സ്വത്വം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ സ്വാത്മാർപ്പണം എന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമല്ല ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, ശരീരവും മനസ്സും ആത്മാവും ഒപ്പം ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂറുടെ 1-ാം തരം ഒരു ഗീതമുണ്ട്. അതായത് ഇപ്പൊ സ്വാത്മാർപ്പണം എന്ന് പറഞ്ഞാൽ അതിലെ ശരീരവും മനസ്സും ആത്മാവും ഇത് മൂന്നും കൂടി ഉൾപ്പെടുത്തുന്നതാണ് എന്ത്? സ്വാത്മാർപ്പണം എന്ന് പറയുന്നത്. ശരീരവും ആത്മാവും മാത്രമല്ല അതിൽ വരുന്നത്, ശരീരവും മനസ്സും ആത്മാവും ഇത് മൂന്നും ഉൾപ്പെടുന്നതാണ് എന്ത്? സ്വാത്മാർപ്പണം എന്ന് പറയുന്നത്. പൂർണ്ണമായും ആത്മനിവേദനം നടത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ മനസ്സ്, എന്റെ വീട്ടുകാര്യങ്ങൾ, എന്റെ ശരീരം എന്തെല്ലാം എന്റെ അധീനതയിലുണ്ടോ അവയെല്ലാം ഭഗവാനെ അങ്ങയെ സേവിക്കാനായി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാറ്റിന്റെയും പരമാധികാരിയും ഉടമയും അവിടെ നിന്നാണ്. അങ്ങേക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, അതല്ല രക്ഷിക്കാനാണെങ്കിൽ രക്ഷിക്കാം. എല്ലാ അധികാരവും അങ്ങേക്കാണ്, എന്റേതെന്ന് അവകാശപ്പെടാൻ എനിക്ക് ഒന്നുമില്ല. അപ്പൊ അവിടെ എന്താ പറയണത്? ആത്മനിവേദനം നടത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞെന്താണ്? ശരീരം, മനസ്സ്, അതുപോലെ തന്നെ വീട്ടുകാര്യങ്ങളെല്ലാം എന്തൊക്കെയാണ് എന്റെ അധീനതയിലുള്ളത് അതെല്ലാം ഞാൻ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കുകയാണ്. അപ്പൊ എല്ലാത്തിന്റെ പരമാധികാരിയും പരമഭോക്താവും ഉടമയും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നെ ചെയ്യാം, എന്നെ രക്ഷിക്കാം, എന്നെ കൊല്ലാം, എന്തും ചെയ്യാം. എല്ലാത്തിനുള്ള അധികാരം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. എന്റേതെന്ന് അവകാശപ്പെടാനായിട്ട് എനിക്ക് യാതൊന്നുമില്ല എന്നാണ് പറയുന്നത്. കാരണം സ്വാത്മാർപ്പണം എന്ന് പറയുന്നത് നമ്മുടേതായിട്ട് ഒന്നുമില്ല, എല്ലാം നമ്മൾ ആൾക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കാണ്. ഈ യമുനാചാര്യന്റെ പ്രാർത്ഥന സമാനമായ ആശയം യമുനാചാര്യന്റെ പ്രാർത്ഥനകളിലും കാണാം. ഭഗവാനെ, ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിലോ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലായിരിക്കാം ജീവിക്കുന്നത്. ഏതു തരം ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രികരണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമയായി ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പോ യമുനാചാര്യൻ എന്താ പ്രാർത്ഥിക്കുന്നത്? ഞാൻ ചിലപ്പോ ഏത് ശരീരത്തിലും വസിക്കാം, മനുഷ്യ ശരീരം എടുക്കാം, മറ്റുള്ള ജീവാത്മാക്കളുടെ മൃഗമായിരിക്കാം, പക്ഷിയായിരിക്കാം, ഏത് ശരീരം വേണത്തിലും സ്വീകരിക്കാം. പക്ഷെ ഏത് ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം എന്താണ്? ഈ ശരീരങ്ങളൊക്കെ എന്താണ്? ഭൗതികമായിട്ടുള്ള ശരീരമാണ്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ്. ഏത് ശരീരത്തിൽ ഇരുന്നാലും അതിന്റെ ഉടമയായിട്ടുള്ള ഞാൻ എന്താണ്? പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിക്കുകയാണ്. കാരണം ഇതെല്ലാം ഭഗവാന്റെയാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന് സമർപ്പിക്കുന്നു എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? യമുനാചാര്യൻ പ്രാർത്ഥിക്കുന്നത്. ഈ സ്വാത്മാർപ്പണത്തിൽ ശരീരം എങ്ങനെയാണ് സമർപ്പിക്കുന്നത്? സ്വാത്മാർപ്പണത്തിൽ ശരീരം എങ്ങനെ സമർപ്പിക്കാം? ശരീരം എങ്ങനെ സമർപ്പിക്കാമെന്ന് ഹരിഭക്തി വിവേകത്തിൽ പറയുന്നുണ്ട്. അതിൽ ഭക്തൻ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ, വിലക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തെയോ ജീവനത്തെയോ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ എന്റെ ശരീരം അങ്ങേക്കായി ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഇനി ഒരിക്കലും അതിന്റെ പാലന പോഷണത്തെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. അതായത് വ്യക്തിപരമോ കുടുംബ സംബന്ധമായ പാലന ജീവിതത്തെ കുറിച്ച് വിഷമിക്കേണ്ട. അപ്പോ ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ മനസ്സും ശരീരവും ആത്മാവും ഭഗവാന് സമർപ്പിച്ചു. അപ്പൊ അതിനുശേഷം പിന്നെ ആ ശരീരത്തിന്റെ പാലനത്തെ കുറിച്ച് ആർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല? ആ വ്യക്തിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാം ആർക്ക് സമർപ്പിച്ചു കഴിഞ്ഞു? ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അതിന്റെ പോഷണത്തെ കുറിച്ചോ പാലനത്തെ കുറിച്ചോ വേവലാതിപ്പെടേണ്ട ആവശ്യം ആർക്കില്ല? ആ സമർപ്പിച്ച വ്യക്തിക്ക് ഇല്ല.
അതായത് വ്യക്തിപരമായിട്ടോ കുടുംബപരമായിട്ടോ പാലന ജീവിതത്തെ കുറിച്ചൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചത് കൊണ്ട് തന്നെ വേറെ ഒന്നിനെ കുറിച്ചും പാലനത്തെ കുറിച്ചോ ജീവനത്തെ കുറിച്ചോ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ എന്ത് പറയുന്ന ആര് പറഞ്ഞ ഹരിഭക്തി വിവേകത്തില് പറയുന്നത്. ശരീരവും ആത്മാവും സമർപ്പിക്കപ്പെട്ടവന്റെ ഒരു താല്പര്യം ഭഗവത് സേവനമാണെന്ന് എപ്പോഴും ഓർക്കണം. അപ്പൊ ഈ സ്വാത്മാർപ്പണം ചെയ്യുന്നതിന്റെ ആവശ്യം എന്താണ്? എല്ലാവരുടെയും ഒരേ ഒരു ആഗ്രഹം എന്താണ്? ഭഗവാന്റെ സേവനം മാത്രമാണ് എല്ലാവർക്കും ആവശ്യം. വേറെ ഒന്നല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്താണ്? ഭക്തിയുടെ സേവനം, ഭഗവത് സേവനം മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനവും ആത്മനിവേദത്തിലുള്ള ഭക്തി സേവനവും ഒരുപോലെ പ്രയാസമുള്ള രണ്ട് മാർഗങ്ങളാണ്. അപ്പോ രണ്ട് തരത്തിൽ, ഒന്ന് ആത്മനിവേദനത്തിലുള്ള ഭക്തി സേവനം, ഒന്ന് സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനം. ഇത് രണ്ടും എങ്ങനെയാണ്? രണ്ട് മാർഗങ്ങളാണ്. അതുപോലെ ഭഗവാനുമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ അപൂർവമാണ്. ഭക്തിയുടെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാവർത്തികമാക്കാനാവൂ. ഹർഷോന്മത്തനായ ഭക്തിയും ആത്മനിവേദനവും കൂടിക്കലർന്നു കാണുന്നത് അത്യപൂർവമാണെന്ന് സാരം. ഭഗവാന്റെ ഇച്ഛയെ പൂർണ്ണമായും സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ടും സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനം ആത്മനിവേദത്തിനുള്ള ഭക്തി സേവനം ഒരേപോലെ പ്രയാസമുള്ള രണ്ട് മാർഗങ്ങളായിട്ടാണ് പറയുന്നത്. ഇപ്പൊ രണ്ടും എന്താണ്? ഭഗവാനുമായിട്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ അപൂർവമായിട്ടുള്ളതാണ്. ഭക്തിയുടെ ഉന്നത ശ്രേണി നിൽക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ സുഹൃത് ഭാവത്തിലും ആത്മനിവേദനത്തിലുള്ള ഭക്തി അത് നടപ്പാക്കാൻ ആർക്ക് സാധിക്കുള്ളൂ? ഭക്തിയുടെ ഏറ്റവും ഉന്നത തലത്തിൽ നിൽക്കുന്നവർക്ക് മാത്രമേ അത് സാധിക്കുന്നുള്ളൂ. ഒന്ന് ഹർഷോന്മത്തമായ ഭക്തി, രണ്ടാമത്തത് ആത്മനിവേദനം. രണ്ടും കൂടിക്കലർന്നതായി കാണുന്നതാണ് അത്യപൂർവമാണെന്ന് സാരം. രണ്ടും ഒരുമിച്ച് കാണുന്നത് കൂടിക്കലർന്ന് കാണുന്നതാണ് അപൂർവമായിട്ടുള്ളതാണെന്ന് പറയുന്നത്. അത് ഭഗവാന്റെ ഇച്ഛ പൂർണ്ണമായും സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പൂർണ്ണമായിട്ടും സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ രണ്ടും എന്താ പറയാ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ പ്രയാസമായിട്ടുള്ള മാർഗാണെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കൽ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 11-ാം അധ്യായം 41-ാം ശ്ലോകത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു, പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു അല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവന് അനശ്വരമായ നേട്ടങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്തു കൊടുക്കണം എന്നില്ല അല്ലെ? പക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തു ആയിരിക്കണം നമ്മൾ ആർക്ക് കൊടുക്കേണ്ടത്? ഭഗവാന് കൊടുക്കേണ്ടത്. നമ്മളെ കൈവശമുള്ളതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണോ അതാണ് നമ്മൾ ഭഗവാന് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അനശ്വരമായിട്ടുള്ള നേട്ടങ്ങൾ അവർക്ക് ഉണ്ടാകുന്നവരാണ്. അങ്ങനെ സമർപ്പിക്കുന്നവർക്ക് അനശ്വരമായിട്ടുള്ള നേട്ടങ്ങൾ എന്തായാലും ഉണ്ടാകും. കൃഷ്ണന് വേണ്ടി എല്ലാ പ്രയത്നവും ചെയ്യൽ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളവയും നിത്യജീവിതത്തിനും വേണ്ടവയും ആയ എല്ലാത്തരം പ്രവർത്തികളും ചെയ്യണമെന്ന് അതിൽ വ്യക്തമാക്കുന്നു. ഇപ്പൊ കൃഷ്ണന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള പ്രവൃത്തിയും ആർക്ക് വേണ്ടിയായിരിക്കണം ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. എന്നെങ്ങനെയാണ്? യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളവയും നിത്യജീവിതത്തിന് വേണ്ടവയുമായ എല്ലാ പ്രവൃത്തികളും ചെയ്യണമെന്ന് അതിൽ വ്യക്തമാക്കുന്നു. അപ്പൊ യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തൻ എന്ത് ചെയ്യണം? നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിത്യജീവിതത്തിൽ വേണ്ടി ചെയ്യേണ്ട എല്ലാ തരം പ്രവർത്തികളും ചെയ്യണം എന്നുള്ളത് എന്ത് ചെയ്യാണ്? അത് വ്യക്തമാക്കി പറയുന്നുണ്ട്. അപ്പൊ എല്ലാ മേഖലകളിലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാം എന്നുള്ളതാണ് എന്തിൽ പറയുന്നത്? നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത്. ഭഗവാന്റെ സേവനത്തിന് വേണ്ടി അല്ലെങ്കിൽ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് എങ്ങനെ പ്രവർത്തിക്കാം എന്നുള്ളതാണ് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത്. ഒരു യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ എന്ത് ചെയ്യണം? മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിത്യജീവിതത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളുടെ പ്രവർത്തികളും ചെയ്യണം എന്നുള്ളതും ഇവിടെ വ്യക്തമാക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പൊ എന്തൊരു പ്രവൃത്തിയും ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? ആ പ്രവൃത്തികളും മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളതും നിത്യജീവിതത്തിന് വേണ്ടതും എല്ലാത്തരം പ്രവർത്തികളും ചെയ്യണമെന്ന് പറയാണ് ഇവിടെ. അപ്പൊ എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്യണം എന്നുള്ളത് ഇവിടെ പറയണം. ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യണം.
ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, മറിച്ച് പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കൂടി കൃഷ്ണാവബോധത്തിൽ ചെയ്തിരിക്കണം എന്നർത്ഥം. ഉദാഹരണത്തിന്, വമ്പിച്ചൊരു ഫാക്ടറിയുടെ ഉടമയായ ഭക്തൻ ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങളും ഭഗവത് സേവനത്തിനായി ഉപയോഗിക്കണം. അപ്പൊ ഒരു ഭക്തൻ എന്തുമാത്രം ചെയ്താൽ പോരാ, ഈ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, അത് കൂടാതെ പ്രായോഗിക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രവർത്തികളും കൂടി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, കാര്യങ്ങൾ കൂടി ചെയ്യണം. അതിനൊരു ഉദാഹരണം പറഞ്ഞാല്, ഒരു ഫാക്ടറിയുടെ ഉടമയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഭക്തൻ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിക്കണം, ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞ പ്രകാരം മാത്രമല്ല ചെയ്യേണ്ടത്, ഭൗതികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അതും എന്തിനു വേണ്ടി ഉപയോഗിക്കണം, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇതില് പറഞ്ഞിരിക്കുന്നത്. ഇനി സമർപ്പിതാത്മാവാകൽ. സ്വാത്മാർപ്പണത്തെ കുറിച്ച് ഹരിഭക്തി വിലാസത്തിൽ ഇങ്ങനെ പറയുന്നു: താൻ അങ്ങയുടേതു മാത്രമാണെന്ന ദൃഢമായ വിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനോവാക് ശരീരങ്ങൾ പൂർണ്ണമായും ആ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കാനാകും. അപ്പൊ സ്വാത്മാർപ്പണത്തെ കുറിച്ച് ഹരിഭക്തി വിലാസത്തിൽ എന്താ പറയുന്നത്? താൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢവിശ്വാസത്തോടെ. ജീവാത്മാവ് എന്താ വിചാരിക്കും? താൻ ഭഗവാന്റെ അംശമാണ് എന്ന് വിശ്വാസത്തോടെ ഭഗവാനിൽ സമർപ്പിതനായ ഒരാളുടെ മനോവാക് ശരീരങ്ങൾ പൂർണ്ണമായും ആ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയമായ പരമാനന്ദം ആസ്വദിക്കാനാകും. അപ്പൊ ഒരു വ്യക്തി, ഒരു ഭക്തൻ എന്ത് ചിന്തിക്കാണ്? ഭഗവാന്റെ അംശമാണ്, തന്റെ ശരീരവും മനസ്സും എല്ലാം പ്രവർത്തിക്കുന്നത്, വാക്കും എല്ലാം പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അയാൾക്ക് എന്തനുഭവിക്കാൻ സാധിക്കും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. തുളസി തുടങ്ങിയ ചെടികളുടെയും വൃക്ഷങ്ങളുടെയും പരിചരിക്കൽ. സ്കന്ദപുരാണത്തിൽ തുളസി ചെടിയെ ഇങ്ങനെ പ്രവർത്തിക്കുന്നു: പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഈ ചെടിയുടെ സ്പർശം കൊണ്ട് മാത്രം എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ തുളസി ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളമൊഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നടുന്നവൻ തീർച്ചയായും കൃഷ്ണഭക്തനായി തീരും. തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അർപ്പിക്കുന്നവൻ ഭഗവത് പ്രേമം സമ്പൂർണ്ണമാകും. അപ്പൊ തുളസി ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തിയാണ് തുളസി. ഭഗവാന്റെ ലക്ഷ്മി ദേവിയിൽ പിന്നെ വിട്ടിട്ടും ഭഗവാൻ ഇടയ്ക്ക് പോകുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ ഓരോ ലീലകൾ ചെയ്യാനായിട്ട് ഭഗവാൻ. പക്ഷെ തുളസി ദേവി എപ്പോഴും എവിടെ ഉണ്ടാവും? ഭഗവാന്റെ പാദത്തിൽ ഉണ്ടാവും എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് നെറ്റിൽ തൊടുന്ന ഈ കുറി, ഇതെന്താണ്? ഭഗവാന്റെ പാദമാണ്. അതിന്റെ അടിയിൽ എന്താ വരയ്ക്കുന്നത്? തുളസീതളാണ് വരയ്ക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പാദം വിട്ട് ഒരിക്കലും ആര് പോകുന്നില്ല? തുളസി പോകുന്നില്ല എന്ന് പറയുന്നത്. തുളസി മഹാറാണി എപ്പോഴും ഭഗവാന്റെ പാദത്തിൽ ഉണ്ടാവും. അപ്പൊ പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ ആർക്ക് സാധിക്കും? തുളസി ചെടിയെ സാദരം പ്രണമിക്കുന്നത് കൊണ്ട് സാധിക്കുകയാണ് ശരി. ഈ ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാനായിട്ട്. തുളസി ചെടിയുടെ സ്പർശനം മാത്രം മതി എന്നാ പറയുന്നത്. തുളസി ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളം ഒഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. അപ്പൊ തുളസി ചെടിയെ വെള്ളം ഒഴിക്കുക, പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, തുളസി ചെടിയെ വെള്ളമൊഴിക്കുക, പ്രണമിക്കുക ഒക്കെ ചെയ്യുന്നവർക്ക് എന്താണ്? ഒരിക്കലും യമരാജന്റെ കോടതിയിൽ പോകേണ്ടതായിട്ട് വരില്ല. തുളസി ചെടി നടുന്നവൻ തീർച്ചയായും കൃഷ്ണപരമ ഭക്തനായിട്ട് തീരും. അപ്പൊ തുളസി ചെടി നട്ടു കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും? കൃഷ്ണഭക്തി കിട്ടും എന്നാ പറയുന്നത്. നമ്മൾ പറയുന്നില്ലേ, വൃന്ദായേ തുളസി ദേവിയായേ പ്രിയായേ കേശവസിച്ച കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവത്തെ നമോ നമ. കൃഷ്ണഭക്തി പ്രദാനം ചെയ്യാനാണ് നമ്മൾ ആരോട് പ്രാർത്ഥിക്കുന്നത്? എന്നും തുളസി മഹാറാണിയോട് പ്രാർത്ഥിക്കുന്നത്. മാത്രമല്ല തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അർപ്പിക്കുന്നവന് ഭഗവത് പ്രേമ സമ്പൂർണ്ണ. അപ്പൊ എന്നും നമ്മൾ എന്ത് ചെയ്യണം? തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാദത്തിൽ വെക്കണം. കാരണം ആ ഭഗവാന്റെ പ്രേമ സമ്പൂർണ്ണമായിട്ട് കിട്ടാനായിട്ട് നമുക്ക് അതുകൊണ്ട് സാധിക്കും. എല്ലാവിധത്തിലും തുളസി മംഗളദായകമാണ്. അതിന്റെ ദർശനം, സ്പർശനം, ഘ്രാണം, സ്മരണം, അതിനോട് ആദരപൂർവ്വമുള്ള പ്രാർത്ഥന, അതിനെ പ്രണമിക്കൽ, തുളസി ചെടി നട്ടുപിടിപ്പിക്കൽ, ഇതെല്ലാം ശുഭകർമ്മങ്ങളാണ്. ഇപ്പറഞ്ഞതിൽ ഏതെങ്കിലും ചെയ്യുന്നവന് എക്കാലവും വൈകുണ്ഠ ലോകത്തിൽ കഴിയാൻ സാധിക്കും എന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ തുളസി ഏറ്റവും മംഗളകരമായിട്ടുള്ളതാണ്, എല്ലാ തരത്തിലും മംഗളകരമായിട്ടുള്ളതാണ് തുളസി. അതിന് ദർശനം, അതിന്റെ സ്പർശനം, അതിന്റെ ശ്രവണം, സ്മരണം, ഇതിൽ ഏതെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനോട് പിന്നെ ആദരവൂടെ പ്രാർത്ഥന നടത്തുക, അതിനെ പ്രണമിക്കുക, തുളസി ചെടി നട്ടുപിടിപ്പിക്കുക, ഇതിൽ എല്ലാം എന്താണ്? ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്താലും
ഇതിലേതെങ്കിലും ചെയ്യുന്നവന് എന്താണ് വൈകുണ്ഠ ലോകത്തിൽ കയറാൻ സാധിക്കും എന്നതിൽ പറയുന്നുണ്ട്, സ്കന്ദ പുരാണത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തന്മാരെന്ന് വിളിക്കുന്നത് ആരെയാണ്? ഭഗവാന് സേവനമനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ശുദ്ധ ഭക്തന്മാരല്ലെങ്കിൽ ഭാഗവതന്മാരെന്ന് വിളിക്കുന്നു അല്ലെ. കാരണം അവർക്ക് എന്തുമാത്രം അവർക്ക് ലക്ഷ്യമുള്ളൂ? ഭഗവാന്റെ സേവനം അല്ലാതെ വേറൊന്നും അവർ ലക്ഷ്യമാക്കുന്നില്ല. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനങ്ങൾ ഏതൊക്കെയാണ്? പ്രവർത്തിക്കുന്ന അന്തരംഗദാസനായി പ്രവർത്തിക്കും. രണ്ടെണ്ണം ഏതൊക്കെയാണ്? ഭഗവാന്റെ അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുക, രണ്ടാമത്തത് ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുക. മനുഷ്യ സമുദായത്തിൽ എങ്ങനെയുള്ളവർക്ക് തുല്യനായി ആരുമില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ മഹിമകൾ ലീലകൾ എല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അതായത് ഗീതാരഹസ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നവൻ തുല്യനായിട്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അവര്. അവർക്ക് തുല്യരായിട്ട് ആരും തന്നെ ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 20-ാം അധ്യായം 34-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എന്താണ്? സർവവും ഭഗവാന് സമർപ്പിക്കുകയാണ്. സർവ്വതും ഭഗവാന് സമർപ്പിക്കുക. മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ സമർപ്പണം ചെയ്യുന്നവനെ ഈ ജന്മത്തിലും വരും ജന്മത്തിലും ഭഗവാൻ വ്യക്തിപരമായി സംരക്ഷിക്കും എന്നാണ് പറയുന്നത് അല്ലെ. എന്ന് പറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ സ്വാത്മാർപ്പണം ചെയ്യുക. അങ്ങനെയുള്ളവരെ ഈ ജന്മത്തിലും മാത്രമല്ല ഇനി വരുന്ന ജന്മങ്ങളിലും ഭഗവാൻ വ്യക്തിപരമായിട്ട് ഭഗവാൻ സംരക്ഷിക്കുന്ന പറയുന്നത്. ജന്മത്തിലും വരും ജന്മത്തിലും. അതെ. അപ്പൊ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് നമ്മൾ ആർക്ക് സേവനം ചെയ്യണം? ഭഗവാന് സേവനം ചെയ്യണം. ഭാഗവതത്തിൽ അത് പറഞ്ഞു. ആത്മനിവേദനം എന്നാൽ എന്താണ്? എഴുതിയിട്ടില്ല, അത് ഞാൻ എഴുതാൻ നോക്കുമ്പോഴേക്ക്. ആത്മനിവേദനം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ശരീരവും മനസ്സും ആത്മാവും അത് എന്ത് ചെയ്യാ? ഭഗവാനെ സമർപ്പിക്കുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്? ആത്മനിവേദനം എന്ന് പറയുന്നത്. അതായത് സ്വാത്മാർപ്പണത്തിനെയാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെ വരുന്നുണ്ട്? സ്വാത്മാർപ്പണം എന്ന് പറയുമ്പോൾ ആത്മാവും ശരീരവും മനസ്സും. ശ്രീമദ് ഭാഗവതത്തിൽ 11:41 ഉദ്ധവരോട് പറയുന്നത്, ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത് എന്താണ്? ഒരാളുടെ കൈവശമുള്ള ഏറ്റവും നല്ല വസ്തു അല്ലെങ്കിൽ ആൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു ഭഗവാന് എനിക്ക് തരുന്നവൻ അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാവും എന്നാണ്. ഒരാൾക്ക് പ്രിയപ്പെട്ട ഏറ്റവും ഇഷ്ടമുള്ള ഒരു വസ്തു ഭഗവാന് സമർപ്പിക്കുന്നവർക്ക് അനശ്വരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാന് സമർപ്പിക്കുമ്പോ ഭഗവാൻ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു ആയിരിക്കണം നമ്മൾ ആർക്ക് സമർപ്പിക്കേണ്ടത്? ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഭഗവാൻ പറയുന്നു. തുളസി ചെടിയെ പരിപാലിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ സാധിക്കും. പ്രണമിക്കുക, സ്പർശിക്കുക, ജലം നൽകുക, ചെടികൾ നട്ടു വളർത്തുക,
ഇവ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കും, വൈകുണ്ഠ ലോകത്തിൽ എത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. സാധിക്കും. തീർച്ചയായും കൃഷ്ണഭക്തനായിട്ട് തീരാൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ പ്രേമം സമ്പൂർണ്ണമായിട്ട് ലഭിക്കും. ഇതാണ് തുളസി ചെടിയെ പ്രണമിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങള്. ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട്. പിന്നെ ഇതിനെ പ്രണമിക്കുക, വെള്ളം ഒഴിക്കുക ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടതില്ല. തുളസി ചെടി നടുന്നതിന് കൃഷ്ണഭക്തനായിട്ട് തീരാനായിട്ട് സാധിക്കും. തുളസീദളം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രേമം സമ്പൂർണ്ണമായിട്ട് കിട്ടും.